പാവം നമ്മുടെ ദേവഗൗഡയും മകനും. ജെ ഡി എസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടവർക്ക് കർണാടകയിൽ കുറച്ചൊക്കെ സ്വാധീനമൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്വാധീനമൊന്നും ഇല്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പോടുകൂടി ജെ ഡി എസ് ചരിത്രമായി മാറി. കേരളത്തിലും ഉണ്ടായിരുന്നു ജെ ഡി എസ്സുകാർ. നമ്മുടെ മന്ത്രി കൃഷ്ണൻകുട്ടി ജെ ഡി എസ് ആണ്, മാത്യു ടി തോമസ് ജെ ഡി എസ് ആണ്. ഇങ്ങനെ കേരളത്തിലും ഉണ്ടായിരുന്നു ജെ ഡി എസ് നേതാക്കൾ. പക്ഷെ അവരിപ്പോൾ ലോകതാന്ത്രിക് ജനതാദളിൻ്റെ കൂടെയാണ്. അപ്പോൾ കേരളത്തിൽ ജെ ഡി എസ് ഇല്ല. കർണാടകയിൽ മാത്രം കാണുന്ന അപൂർവ ജീവിയാണ് ജെ ഡി എസ്. ജെ ഡി എസ് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി അധികാരത്തിലേറാൻ ശ്രമിച്ച കഥകൾ കർണാടകക്കാർ എല്ലാവരും അറിഞ്ഞു. പക്ഷേ ജെ ഡി എസ് തകർന്ന് തരിപ്പണമായി. പലയിടത്തും കെട്ടിവെച്ച കാശും കിട്ടിയില്ല. ജെ ഡി എസ് കൂട്ടുകൂടാൻ ശ്രമിച്ച ബി ജെ പി അതിലും തരിപ്പണമായി മാറി. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് ദേവഗൗഡയും മകനും. ദേവഗൗഡയും മകനും ജെ ഡി എസിന് ബി ജെ പിക്ക് കൈകൊടുത്തിരിക്കുകയാണ്. തങ്ങളുടെ ജെ ഡി എസിനെ ബി ജെ പിയുടെ ലാവണത്തിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ബി ജെ പി സമ്മതിച്ചു, വന്നോളാൻ സമ്മതിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും സമ്മതിച്ചില്ല, കാരണം ഇവർക്ക് ജനസ്വാധീനം ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ബി ജെ പിക്ക് സഖ്യകക്ഷികളെ വേണം. അതുകൊണ്ട് ദേവഗൗഡയും മകനെയും കൊണ്ട് തങ്ങളുടെ ലാവണത്തിൽ കെട്ടി. അടുത്ത വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നത് ഈ ബി ജെ പിയിലേക്ക് ദേവഗൗഡയും മകനും പോയതിൽ പ്രതിഷേധിച്ച് ജെ ഡി എസ് നേതാക്കളും മറ്റ് നേതാക്കളും പ്രവർത്തകരും എല്ലാം ഒറ്റക്കെട്ടായി കോൺഗ്രസിലേക്ക് പോകുന്നു. ആപ്പാടെ ബി ജെ പിയിലെത്തിയത് നമ്മുടെ എച്ച് ഡി കുമാരസ്വാമിയും തന്ത എച്ച് ഡി ദേവഗൗഡയും, അധികാര സോപാനങ്ങളിൽ എന്നും വിരാജിച്ച അച്ഛനും മകനും. ആ അച്ഛനും മകനുമാണ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ജെ ഡി എസ് എന്ന പാർട്ടി തീർന്നു. കാരണം കൃഷ്ണൻകുട്ടി അടക്കമുള്ള മന്ത്രിമാരൊക്കെ ലോകതാന്ത്രിക് ജനതാദളിൻ്റെ കൂടെയായി മാറി. ബി ജെ പിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഏത് ചെറിയ പാർട്ടിയും ബി ജെ പി വിഴുങ്ങും. അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആസാം ഗണപരിഷത്ത് അടക്കമുള്ള ഒരുപാട് പാർട്ടികളെ അവർ വിഴുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ജെ ഡി എസിനെ അവർ വിഴുങ്ങുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസും ബി ജെ പിയും ഒരുമിച്ചായിരിക്കും കർണാടകയിൽ മത്സരിക്കുക. പക്ഷേ ജെ ഡി എസിന് എത്ര സീറ്റ് ബി ജെ പി കൊടുക്കും എന്ന ചോദ്യം വീണ്ടും ബാക്കി. ദേവഗൗഡയ്ക്ക് മകനും സംബന്ധിച്ചിടത്തോളം ഒരു 2 സീറ്റ് കിട്ടിയാലും മതി. അച്ഛനും മോനും ജയിക്കാനുള്ള സീറ്റ് കിട്ടിയാൽ മതി. ബാക്കിയുള്ള ജെ ഡി എസ് നേതാക്കളോട് വലിയ താല്പര്യമൊന്നും അവർ കാണിക്കാറില്ല. അതുകൊണ്ടാണ് ജെ ഡി എസ് നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. ദേവഗൗഡ ഒരു കാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്, മൂന്നാം മുന്നണിയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി. കർഷകനെന്നും സോഷ്യലിസ്റ്റ് എന്നും ഒക്കെ കർണാടക ജനത വിശേഷിപ്പിച്ച വ്യക്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കണേ. ഒരു കാലത്ത് മതേതര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്ന അയാൾ ഇപ്പോൾ ഹിന്ദുത്വ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായി മാറിയിരിക്കുന്നു. ബി ജെ പിയോടൊപ്പം ചേർന്ന് പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് എച്ച് ഡി കുമാരസ്വാമി ഒരു ഡയലോഗും കൂടെ അടിച്ചു, നിങ്ങൾക്ക് ബി ജെ പിക്കാർക്കാർക്കും പ്രതിപക്ഷ നേതാവ് ആകാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ആയിക്കോളാം. ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ടു, എച്ച് ഡി കുമാരസ്വാമിയുമായി ചർച്ച നടത്തി. പക്ഷേ സംസ്ഥാന നേതൃത്വം കണ്ടം വഴി ഓടിച്ചു കുമാരസ്വാമിയെയും ബി ജെ പി ദേശീയ നേതൃത്വത്തെയും. എന്തായാലും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത നല്ല വാർത്തയാണ്. ഗൗഡയും മകൻ കുമാരസ്വാമി ബി ജെ പിയിലെത്തി. ബി ജെ പി വിഴുങ്ങി ഗൗഡയും മകനെയും. ഇനി രക്ഷയൊന്നുമില്ല. ജെ ഡി എസ് എന്ന പാർട്ടി ചരിത്രം.